നമസ്കാരം. നമ്മുടെ കുഞ്ഞുമാണി എന്നറിയപ്പെടുന്ന ജോസ് കെ മാണിയും കൂട്ടരും ഇതാ ഇടത് പാളയത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാർകോഴയും ബാർകോഴ ആരോപണവും നോട്ടെണ്ണുന്ന യന്ത്രവും കരിങ്കോഴയ്ക്കൽ മാണിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളും, അതായത് ഒന്ന് കോഴമാണി, മകൻ കോഴിമാണി എന്നൊക്കെ പറഞ്ഞ് ഇടതുപക്ഷക്കാരും അതുപോലെ സഖാക്കളും സൈബർ സഖാക്കളും ഒക്കെ പോസ്റ്റിട്ടത് എന്ത് ചെയ്യുമോ എന്നും, എന്തായാലും പഴയ പോസ്റ്റുകളൊക്കെ കുത്തിപ്പൊക്കുന്നുണ്ട് ആളുകൾ സമൂഹ മാധ്യമത്തിലൊക്കെ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്കാണ് ഇപ്പോൾ കേരള കോൺഗ്രസിലെ ജോസ് കെ മാണി പക്ഷം എത്തിയിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖ ഭാഗമായ CPI ഈ ഒരു വിഷയത്തിൽ നേരത്തെ തന്നെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്. CPIയുടെ ഇപ്പോഴത്തെ നിലപാട് എന്താണ്? CPIക്ക് എന്ത് പറയാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു അസന്നിഗ്ധാവസ്ഥയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവം പാർട്ടി. എന്തിനാണ് CPMA കോടിയേരി സഖാവെ ഇങ്ങനെ കൂടെയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്, വിഷമിപ്പിക്കുന്നത്? അവർക്ക് വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാണ് നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ജനാധിപത്യ മര്യാദയെങ്കിലും കോടിയേരി സഖാവിന് കാണിക്കാമായിരുന്നു, അല്ലെങ്കിൽ വിജയരാഘവൻ സഖാവിന് കാണിക്കാമായിരുന്നു. എന്തായാലും ഇതാ എത്തിയിരിക്കുന്നു നമ്മുടെ ജോസ് മോൻ. മധ്യ തിരുവിതാംകൂറിലെ എല്ലാ കോട്ടകളും പിടിച്ചടക്കാൻ പറ്റും എന്ന വ്യാമോഹത്തോടു കൂടിയാണ് എത്തിയിരിക്കുന്നത്. ഞാൻ മധ്യ തിരുവിതാംകൂറുകാരനാണ്. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയത്തിന്റെ സ്ഥിതിവിശേഷം എനിക്ക് നന്നായി അറിയാം. സത്യം പറഞ്ഞാൽ KM മാണി സാർ പോയതോടുകൂടി ഈ ഒരു വിഭാഗത്തിന്റെ, അതായത് ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഈ ക്രിസ്തീയ സഭാവിശ്വാസികളെ ഇങ്ങനെ പൊക്കിപ്പിടിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടിയുടെ, അതായത് കർഷകരുടെ പാർട്ടിയാണെന്നാണ് പറയുന്നത്, പക്ഷെ കാണിക്കുന്നത് ഇത്തരത്തിൽ കാര്യങ്ങളാണ്. അതായത് സ്വന്തം ബന്ധുക്കളുടെ വീടിന്റെ മുറ്റം വരെ ടാർ ചെയ്ത് കൊടുക്കുകയും പാവപ്പെട്ടവരെ അവിടെ തന്നെ ഇടുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ആ പ്രദേശത്ത് അവിടെ ജയിച്ചു വന്ന കേരള കോൺഗ്രസിന്റെ MLA പലപ്പോഴും കാണിച്ചിട്ടുള്ളത്. അതിനേക്കാൾ എത്രയോ നന്നായിട്ട് CPMന്റെ MLA, ഇടതുപക്ഷത്തിന്റെ MLA അവിടുത്തെ ആൾക്കാർക്ക്, അവിടുത്തെ ജനവിഭാഗങ്ങൾക്ക്, വിവിധ പഞ്ചായത്തുകൾക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇതിനകത്ത് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. എന്തായാലും ജോസ് കെ മാണിയെ കൂട്ടുപിടിച്ചാൽ ഇടതുപക്ഷം മധ്യ തിരുവിതാംകൂറിൽ രക്ഷപ്പെടും എന്ന വ്യാമോഹം, അതൊരു വ്യാമോഹം മാത്രമാണ്. നോക്കിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, അവിടെ എല്ലാം പിടിച്ചടക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെങ്കിൽ പിടിച്ചടക്കി കാണിക്കും. അവിടുത്തെ നിയമസഭാ സീറ്റുകളൊക്കെ തന്നെ, ഏറ്റുമാനൂര്, കോട്ടയം പ്രധാനപ്പെട്ട സീറ്റ് ഒക്കെ, പുതുപ്പള്ളി ഒക്കെ ഒന്ന് പിടിച്ചടക്കി കാണിക്കും. എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. എന്തായാലും CPIയുടെ കാര്യമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. CPIയുടെ അവസ്ഥ എന്താണ്, മാനസികാവസ്ഥ എന്താണ് നോക്കാം. ജോസ് വിഭാഗത്തിന്റെ LDF പ്രവേശനത്തിനെതിരെയാണ് ഇപ്പോൾ CPI പതുക്കെ എങ്കിലും ഒന്ന് തലപൊക്കിയിരിക്കുന്നത്. വേറെ മാർഗമൊന്നുമില്ല, ഒന്ന് തലപൊക്കാനേ പറ്റൂ. വലിയേട്ടൻ സമ്മതിക്കില്ല. ബാർകോഴയ്ക്കെതിരെ നടത്തിയ വിവിധ മാർച്ചുകളിൽ പങ്കെടുത്തതിന്റെ കേസുകൾ തീരാതെ AIYF DYFI സഖാക്കൾ ഇപ്പോഴും കോടതി കയറിയിറങ്ങുകയാണ് എന്നാണ് CPI പറയുന്നത്. ശരിയാണ് താനും കേട്ടോ. യുവജനങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും ഒക്കെ തെരുവിൽ ഇറക്കിവിട്ടുള്ള സമരമുറയായിരുന്നല്ലോ ബാർകോഴ വിഷയത്തിൽ നടത്തിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസിനെ ആക്രമിച്ചതിനും അതുപോലെ തന്നെ കല്ല് വലിച്ചെറിഞ്ഞതിനും പൊതുമുതൽ നശിപ്പിച്ചതിനുമൊക്കെ AIYF DYFI സഖാക്കന്മാരുടെ പേരിലൊക്കെ ഇപ്പോഴും കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം CPMനെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള ഓപ്പൺ സർവകലാശാലയ്ക്കെതിരെയും ഒക്കെ ASF വളരെ ശക്തമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. എന്തൊക്കെ വന്നാലും ഈ ഒരു വിഷയത്തിൽ, ഈ മാണി വിഷയത്തിലാണ് വളരെ ദുഃഖകരമായ പ്രസ്താവനയും ദുഃഖകരമായ അവസ്ഥയും CPI നേരിടുന്നത്. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് A.J. ശങ്കർ ഒരു മാധ്യമത്തിലൂടെ പറയുകയുണ്ടായി, ഒന്നുമില്ല, ജോസ് കെ മാണിക്ക് വേറെ ഒരു കുഴപ്പവുമില്ല, ആക്രാന്തമാണ്, പണം വേണം, അധികാരം വേണം, ഈ ഒരു ആക്രാന്തം മാത്രമേ ജോസ് മോനെ ഉള്ളൂ, വേറൊരു കുഴപ്പവുമില്ല, യുവാവാണ്, സുന്ദരനാണ്, വളരെ നല്ല ചിരിയാണ്. ഇതേ അഭിപ്രായം പണ്ട് രാഹുൽ ഗാന്ധിയെക്കുറിച്ചും അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് ഓർക്കുന്നു. ചിരിയാണ്, നല്ല നുണക്കുടിയൊക്കെയുണ്ട്, അച്ഛൻ്റെ ഛായയുണ്ട്, പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ ഇതൊന്നും പോരാ എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. രസകരമായി ഒരു കാര്യം പരാമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ജോസ് മോൻ്റെ ആക്രാന്തം ഒഴിയുന്നില്ല. രാജ്യസഭയിൽ ഇരിക്കുമ്പോൾ തോന്നും ലോക്സഭയിലേക്ക് പോകണമെന്ന്, ലോക്സഭയിൽ ഇരിക്കുമ്പോൾ തോന്നും തിരിച്ച് രാജ്യസഭയിലേക്ക് പോകണമെന്ന്, ഇവിടെ രണ്ടിടത്തും ഇരിക്കുമ്പോൾ തോന്നും എന്താണ് നിയമസഭയിലേക്ക് പോകണമെന്ന്, നിയമസഭയിലേക്ക് പോകണം എന്നാഗ്രഹിക്കുമ്പോൾ ധനമന്ത്രിയാകണം എന്നാഗ്രഹിക്കും. അതായത് ഇതിനകത്തൊക്കെ കമ്മീഷൻ വ്യവസ്ഥയിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ പല കാര്യങ്ങളും നേടിയെടുക്കാനും ഇതൊക്കെ വലിച്ചടിച്ച് വീട്ടിൽ കൊണ്ടുവയ്ക്കാനും ഒക്കെയാണ് ഈ കളികൾ കളിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ആരും മിണ്ടുന്നില്ല. പിന്നെ ഡോക്ടർ എൻ ജയരാജ് MLA അതുപോലെ കോട്ടയം MP തോമസ് ചാഴി കാരണം എന്തേ രാജിവെക്കാത്തത്? സ്വയം രാജ്യസഭയിൽ നിന്ന് രാജിവെച്ച് തന്റെ ആ ഒരു സാമൂഹ്യ മനസ്ഥിതി, അല്ലെങ്കിൽ അത് തെളിയിച്ച നേതാവിനൊപ്പം ഇവർ രണ്ടുപേരും കൂടി രാജിവെക്കാത്തത് എന്താണ്?
അല്ല രാജിവെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇനി രാജിവെച്ചു കഴിഞ്ഞാൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കാഞ്ഞിരപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ ഇനി പുതിയ തെരഞ്ഞെടുപ്പിന്റെ കൂടെ നടക്കൂ എന്ന് തോന്നലുണ്ട്. കോട്ടയത്ത് എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് കാലം കൂടിയുണ്ട് എം പി സ്ഥാനം. അപ്പോൾ തീർച്ചയായും തെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വരും. വെറുതെ എന്തിനാണ് മനുഷ്യന്റെ പണം കളയുന്നത്? രാജിവെക്കേണ്ട, നിങ്ങൾ അവിടെ തന്നെ ഇരുന്നുകൊള്ളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇനി രാഷ്ട്രീയ പ്രബുദ്ധത, രാഷ്ട്രീയ മാന്യത, ജനാധിപത്യ മര്യാദ എന്നൊന്നും പറഞ്ഞ് കേരള കോൺഗ്രസിന്റെ കുഞ്ഞുങ്ങൾ തലപൊക്കുന്നത് കാണാനിടയാകരുത്. കാരണം നിങ്ങൾ സ്വയം പരിഹാസരാകുകയുള്ളൂ. ഇനി നിങ്ങളെ ന്യായീകരിച്ച് സഖാവ് ജോസ് കെ മാണി എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പേർ ട്രോളുകളൊക്കെയായി എത്തിയിട്ടുണ്ട്. പണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ജോസ് കെ മാണിയും സരിത എസ് നായരുമായുള്ള ഒരു അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചൊക്കെ പരാമർശിച്ചത് അതും പോസ്റ്റുകളായും ഇതുപോലെ ട്രോളുകളായും ഒക്കെ വരുന്നുണ്ട്. കുത്തിപ്പകലുകളുടെ കാലമാണല്ലോ ഇത്. എന്തൊക്കെയായാലും രാഷ്ട്രീയ പ്രബുദ്ധത എന്നൊന്നും ഇനി പറയരുത്. ഇനി കേരളത്തിലെ ജനങ്ങളിലേക്ക് വരാം. കേരളത്തിലെ ജനങ്ങളിൽ പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് പ്രബുദ്ധതയാണ് കേരളത്തിലെ ജനങ്ങൾ കാണിക്കുന്നത്? ഞാനടക്കമുള്ള കേരളത്തിലെ ജനങ്ങൾ എന്ത് പ്രബുദ്ധതയാണ് കാണിക്കുന്നത്? ഒരു മുന്നണിയിൽ നിന്ന് മറ്റൊരു മുന്നണിയിലേക്ക് ചാടുന്നു, ആ മുന്നണിയിൽ നിന്ന് ഈ മുന്നണിയിലേക്ക് ചാടുന്നു, രണ്ടിടത്തും കേസുകളിലും അതുപോലെ അഴിമതികളിലും ഒക്കെ പെട്ടു നിൽക്കുന്ന ധാരാളം പേരുണ്ട്. അവനവന്റെ ലാഭത്തിനല്ലാതെ, അല്ലെങ്കിൽ അവനവന് പണമുണ്ടാക്കാനും സ്ഥാനമോഹങ്ങൾക്കുമല്ലാതെ എന്ത് രാഷ്ട്രീയ പ്രബുദ്ധതയാണ് ഈ വൃത്തികെട്ട ഈ സംസ്കാരം കാണിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ ഈ സംസ്കാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്? എന്നിട്ടും പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് മുന്നണികളെയും ഇങ്ങനെ മാറി മാറി ജയിപ്പിക്കുന്ന കേരളത്തിലെ ജനതയെ പ്രബുദ്ധ കേരളം അല്ലെങ്കിൽ പ്രബുദ്ധ കേരള ജനത എന്നൊന്നും വിശേഷിപ്പിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അത് ആരും വിചാരിച്ചാലും കഴിയില്ല. ഇങ്ങനെ ഇത്തരം രാഷ്ട്രീയ ഹിജഡകളായി മേവുന്ന, അല്ലെങ്കിൽ ഇത്തരം തരംതാണ രാഷ്ട്രീയ നടപടികളുമായി, അധികാരമോഹങ്ങളുമായി, അധികാരത്തിന്റെ ഇടനാഴികളിൽ അപ്പകഷ്ണത്തിനായി മടിയിൽ ഖനം നിറച്ച് ഇങ്ങനെ നിൽക്കുന്ന ഈ സമൂഹങ്ങളെ, ഈ രാഷ്ട്രീയ കോമരങ്ങളെ എടുത്തു നെഞ്ചിലേറ്റുന്ന കേരള ജനത എങ്ങനെ പ്രബുദ്ധ കേരള ജനതയാകും? ഒരിക്കലും ആകില്ല. എന്തായാലും കരിങ്കോഴയ്ക്കൽ കുഞ്ഞുമാണിക്ക്, ജോസ് കെ മാണിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കോടിയേരി മാമനൊപ്പം വളരെ ശക്തമായി തന്നെ എൽ ഡി എഫിന്റെ ഭാഗമായി നിലകൊള്ളുക. പിന്നെ ഒരു കാര്യം, മാണി സി കാപ്പനെ അപ്പുറത്തു കൂടി ചാടിച്ചുകൊണ്ട് പോകാനായി രമേശ് ചെന്നിത്തല ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നു. കാപ്പൻ ചേട്ടനെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ അവരെ കൂടെ കൂടെ നിർത്താം, എൻ സി പിയെ കൂടെ കൂടെ നിർത്താം. അപ്പോൾ വലിയൊരു മുന്നണി സംവിധാനമാകും, ഭരണ തുടർച്ച കിട്ടും എന്ന പ്രതീക്ഷയിലാണല്ലോ കാര്യങ്ങൾ മുമ്പോട്ട് നയിക്കുന്നത്. അതേതായാലും അങ്ങനെ തന്നെ പോകട്ടെ. എന്തായാലും ഈ രാഷ്ട്രീയ നാടകങ്ങൾക്കും ഇത്തരം രാഷ്ട്രീയ ആഭാസങ്ങൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇനിയും ഇത് തുടരുക. ഇവിടുത്തെ കേരളത്തിലെ മണ്ഡന്മാരായ ജനങ്ങൾ നിങ്ങളെ ഇനിയും ഇനിയും പൊക്കിപ്പിടിച്ചുകൊള്ളും, ഉറപ്പാണ്. വെബ് ഡെസ്ക്, പത്തുമണി ന്യൂസ്.